ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ബാംഗ്ലൂരിൽ സംഭവിച്ച കാര്യങ്ങളൊക്കെ ഡി കെ ജ്യോതിയോട് തുറന്നു പറയുകയാണ്. ഒറ്റ ദിവസം കൊണ്ട് തന്നെ ബാംഗ്ലൂരിലത്തെ ബിസിനസ് ആ വിഘ്നേശ്വറിൻ്റെ ആളുകൾ അടിച്ച് തകർത്ത് കളഞ്ഞു. അത് കേട്ട് ടെൻഷനായി നിൽക്കുകയാണ് ജ്യോതി. ഇതേ സമയം ശ്രീയും ബാലുവും ഗോകുലും മായോടും താരയോടും ചിത്രയോടും ആ കാര്യങ്ങളൊക്കെ തുറന്നു പറയുന്നു. ഇതൊക്കെ ചെറിയ പ്രശ്നമാണ്, പ്രശ്നങ്ങൾ ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ. ഇതിനെല്ലാം കാരണം ആ അമലയല്ലേ എന്നൊക്കെ താര പറയുന്നുണ്ട്. അത് കേട്ടിട്ട് ബാലു പറയുന്നു, ഇനി അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല, ഇനി എങ്ങനെയെങ്കിലും ഈ കാര്യങ്ങളൊക്കെ സോൾവ് ചെയ്യാനാണ് നോക്കേണ്ടത്. മായ പറയുന്നു, ഇവിടെ നിങ്ങൾക്ക് വേണ്ടത്, ഇവിടെ ഡി കെക്ക് വേണ്ടത് നിങ്ങളുടെ സപ്പോർട്ടാണ്. ഒറ്റയ്ക്ക് നീന്തി കയറാൻ പറ്റുന്ന ഒരവസ്ഥയിലല്ല ഇപ്പോൾ ഡി കെ. ഇതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള പ്ലാൻ നിങ്ങൾ തയ്യാറാക്കണം, എന്നിട്ട് അത് ഡി കെയോട് സംസാരിക്കണം. ഈ ബിസിനസ്സിൻ്റെ തകർച്ചയിൽ നിന്നും ഡി കെ എങ്ങനെയെങ്കിലും കരകയറ്റിയേ പറ്റൂ, അല്ലെങ്കിൽ അത് നമ്മുടെ കുടുംബത്തിനാണ് ദോഷം. ആ ചതിച്ച ഫിനാൻസ് മാനേജറിനെ എങ്ങനെയെങ്കിലും കണ്ടെത്തണം എന്ന് താര പറയുന്നു. എന്തായാലും ഡി കെ ആകെ തകർന്നിരിക്കുക. നിങ്ങൾ സ്വകാര്യമായിട്ട് ഡി കെയോട് സംസാരിക്കണം, ഡി കെക്ക് ധൈര്യം കൊടുക്കണം എന്നൊക്കെ മായ പറയുന്നു. ആ സമയം മുറിയിൽ ജ്യോതിയും ഡി കെയും തമ്മിൽ സംസാരിക്കുന്നു. ജ്യോതി, ഇതിനേക്കാൾ വലിയ പ്രതിസന്ധി ഘട്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ആദ്യം കുറച്ച് വിഷമങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, പക്ഷേ പിന്നീട് അതൊക്കെ പരിഹരിച്ച് ജീവിതത്തിൻ്റെ പുതിയ ഉയർച്ചയിലേക്ക് ഞാൻ പോയിട്ടുമുണ്ട്. ഇതും അതുപോലെ തന്നെയായിരിക്കും. എന്തൊക്കെ സംഭവിച്ചാലും നിനക്കൊരു ദോഷവും സംഭവിക്കില്ല എന്നൊക്കെ ഡി കെ പറയുന്നു. ജ്യോതി അത് കേട്ട് ടെൻഷനോടെ നിൽക്കുന്നു. പിന്നീട് കാണിക്കുന്നത് അമരാവതിയിലേക്ക് ഒരു ജോത്സ്യൻ വന്നിരിക്കുകയാണ്. പത്മാവതിയമ്മ വിളിച്ചു വരുത്തിയിട്ടാണ് ജോത്സ്യൻ വന്നിരിക്കുന്നത്. ജോത്സ്യൻ വന്നിട്ട് അവിടുത്തെ പ്രശ്നങ്ങളൊക്കെ നോക്കുകയാണ്. അരികിൽ ജ്യോതിയും ഡി കെയും പത്മാവതിയമ്മയും ചിത്രയും മായയും താരയുമുണ്ട്. അമ്മ പറയുന്നു, ജോത്സ്യരെ എന്തെങ്കിലും ഒന്ന് ചെയ്യണം, ഈ കഷ്ടപ്പാടിനൊക്കെ ഒരു പരിഹാരം കണ്ടെത്തിയേ പറ്റൂ. ജോത്സ്യൻ പറയുന്നു, പ്രശ്നങ്ങൾക്ക് എന്ത് ചെയ്യണമെന്നും പ്രതിവിധി സംഭവിച്ച നിർദ്ദേശങ്ങൾ മാത്രമാണ് ജോത്സ്യന് നൽകാൻ കഴിയുക. അല്ലാതെ ജോത്സ്യൻ ആരുടെയും ജീവിതത്തിൽ കടന്നു കയറി രക്ഷിക്കാനാവില്ല. ജോത്സ്യന്മാരും സാധാരണ മനുഷ്യരാണ്. ജ്യോതി പറയുന്നു, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അമ്മ പറഞ്ഞല്ലോ, ദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കണ്ടെത്തി അതിൻ്റെ പ്രതിവിധി എന്താണെന്ന് വെച്ചാൽ ചെയ്യണം. ഡി കെ പറയുന്നു, ബിസിനസ്സിൽ ചതി പറ്റിയതിന് ജോത്സ്യന് എന്ത് ചെയ്യാൻ കഴിയും? ജോത്സ്യൻ പറയുന്നു, ഡി കെ, നമ്മളിലേക്ക് ധനം വരാനും നമ്മുടെ കയ്യിലുള്ള ധനം പോകാനും ഒരു സമയമുണ്ട്. ധനം ഉണ്ടാക്കാൻ ആർക്കും പറ്റും, എന്നാൽ ബുദ്ധിപൂർവം അത് സൂക്ഷിക്കുന്നതിലാണ് കഴിവ്. ഇവിടെ ചില കുഴപ്പങ്ങളുണ്ട്, അത് അത്ര നിസ്സാരവുമല്ല. എന്നിട്ട് ഡി കെയുടെ ജാതകം അമ്മയോട് ചോദിക്കുകയാണ് ജോത്സ്യൻ. അത് പിന്നെ ഡി കെയുടെ ജാതകം, അതവിടെ കാണും, അത് ഞാൻ കൊണ്ടുതരാം എന്നൊക്കെ അമ്മ ഒരു പരിങ്ങലോടെ പറയുമ്പോൾ ഡി കെ സംശയത്തോടെ അമ്മയെ നോക്കുന്നു. അമ്മ ഡി കെയെ നോക്കുന്നു. ജ്യോതിയുടെ ജാതകം കൂടി എനിക്ക് വേണം, രണ്ടും വിശദമായിട്ടൊന്ന് പരിശോധിക്കണമെന്ന് ജോത്സ്യൻ പറയുന്നു. ഓരോ സമയം ഗ്രഹങ്ങൾ മാറുമ്പോൾ ജാതകത്തിലെ ഗുണദോഷങ്ങൾക്കും ചില മാറ്റങ്ങൾ സംഭവിക്കാം. നല്ലതിനു വേണ്ടി പ്രാർത്ഥിക്കാം, ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്താം, കാര്യങ്ങൾ ഒന്നും കൂടി വിശദമായി നോക്കിയെങ്കിലേ പറ്റൂ എന്നൊക്കെ ജോത്സ്യൻ പറയുന്നു. അതിന് ഡി കെയുടെയും ഭാര്യയുടെയും ജാതകം വിശദമായിട്ട് തന്നെ പരിശോധിക്കണം. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, സർവ്വതം നശിപ്പിക്കാനുള്ള ഒരു കാർമേഘം ഈ അമരാവതിയുടെ മുകളിൽ ഭണം വിടർത്തി നിൽപ്പുണ്ട്. അത് കേട്ട് എല്ലാവരും ഒന്ന് ഞെട്ടി നിൽക്കുന്നു. അതിന് പരിഹാരം ചെയ്തേ പറ്റൂ എന്നും ജോത്സ്യൻ പറയുന്നു. ജാതകം ഞാൻ കൊണ്ടുതരാം, ജോത്സ്യൻ അത് നോക്കി വെച്ചാൽ മതി, ഞാൻ അങ്ങോട്ട് വരാം എന്നൊക്കെ അമ്മ പറയുന്നു. അമ്മയ്ക്ക് എന്താ മായച്ചി, ഒരു പേടി പോലെ എന്ന് താരമായോട് പറയുന്നു പതിയെ. പരിഹാര കർമ്മങ്ങളൊക്കെ നമുക്ക് വഴി പോലെ ചെയ്യാം. ജാതകങ്ങൾ ഇവിടെ തന്നെ ഉണ്ടല്ലോ അല്ലേ എന്നും ജോത്സ്യൻ ചോദിക്കുന്നു. ആ ഉണ്ട്, ഞാൻ നോക്കിയെടുക്കാം എന്നൊക്കെ അമ്മ പറയുന്നു. ബിസിനസ്സിലെ ഇപ്പോഴത്തെ പ്രതിസന്ധി ആര് കാരണമായാലും ഇനി അങ്ങോട്ട് ശ്രദ്ധിക്കണം, സമയം നന്നല്ല എന്നൊക്കെ ജോത്സ്യൻ പറയുന്നത് കേട്ട് ടെൻഷനോടെ നിൽക്കുകയാണ് എല്ലാവരും. പരിഹാര കർമ്മങ്ങൾ ഞാൻ കുറിച്ച് നൽകാം, വഴിപാടുകളും പ്രാർത്ഥനകളും വേണം എന്ന് വെച്ച് ആരും അങ്ങനെ ഭയപ്പെടേണ്ടെന്നില്ല, എല്ലാം ഭഗവാൻ നേരെയാക്കും, മനസ്സിലായോ എന്നും ജോത്സ്യൻ പറയുന്നു. മനസ്സിലായി, എനിക്കെല്ലാം മനസ്സിലായി, ഞാൻ വരാം എന്ന് അമ്മ ഒരു ഭയത്തോടെ പറയുന്നു. അപ്പോൾ ഇതെല്ലാം ശരിയാവുമെന്നാണോ ജോത്സ്യൻ പറയുന്നത് എന്ന് ഡി കെ ചോദിച്ചപ്പോൾ, മാറിയല്ലേ പറ്റൂ, കാര്യങ്ങളെല്ലാം വിശദമായി ഞാൻ അമ്മയോട് പറഞ്ഞേക്കാം, ഇനി ചതി പറ്റാതെ സൂക്ഷിച്ചോണം എന്ന് ജോത്സ്യൻ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് മുറിയിൽ ടെൻഷനോടെ നടക്കുകയാണ് ഡി കെ. ജ്യോതി അവിടേക്ക് വന്നിട്ട് ചോദിക്കുന്നു, എന്തായിട്ടാ ഇത്ര വലിയ ആലോചന? ഞാൻ ആ ജോത്സ്യൻ പറഞ്ഞതിനെക്കുറിച്ച് ആലോചിക്കുമായിരുന്നു.
അയാൾ പറഞ്ഞു കേട്ടിട്ട് നിനക്കൊന്നും തോന്നിയില്ലേ എന്ന് ഡി കെ ചോദിക്കുന്നു. ആ എന്തൊക്കെയോ ദോഷങ്ങളുണ്ടെന്ന് മനസ്സിലായി, പക്ഷേ എന്തൊക്കെയാണെന്ന് അയാൾ വ്യക്തമായിട്ടൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് ജ്യോതി പറയുന്നു. എൻ്റെ ജാതകത്തിൻ്റെ കാര്യം ചോദിച്ചപ്പോൾ അമ്മ എന്താ ഒന്ന് പരിങ്ങിയത് എന്ന് ഡി കെ പറഞ്ഞപ്പോൾ, അമ്മ പരിങ്ങിയോ, ഞാൻ കണ്ടില്ലല്ലോ എന്ന് ജ്യോതി പറയുന്നു. ഏ അമ്മ എന്തെങ്കിലും ഒളിക്കുന്നുണ്ടോ എന്ന് ഡി കെ പറയുന്നു. ഏ എന്തൊളിക്കാനാ, എനിക്കങ്ങനെയെങ്ങും തോന്നിയില്ല എന്ന് ജ്യോതി പറയുന്നു. അല്ല ആ ദോഷത്തിൻ്റെ പരിഹാരങ്ങളെക്കുറിച്ച് പറഞ്ഞപ്പോൾ അത് പിന്നീട് പറയാമെന്ന് പറഞ്ഞ് മാറ്റിവെച്ചത് എന്തിനാ? അമ്മ ജോൾസിൻ്റെ വീട്ടിലേക്ക് ചെല്ലാമെന്ന് പറഞ്ഞ എന്തിനാ? എന്താണെങ്കിലും ഇവിടെ വെച്ച് പറയാൻ പാടില്ലായിരുന്നോ എന്നൊക്കെ ഡി കെ പറയുന്നു. അതൊക്കെ ഇവിടെ ഇത്രയും പേരുള്ളത് കൊണ്ടും ഈ സമയമായതുകൊണ്ടും എല്ലാം നന്നായിട്ട് നോക്കിയാൽ പറ്റുമെന്ന് വരില്ലല്ലോ, ചിലപ്പോൾ വിശദമായിട്ട് പരിശോധിക്കേണ്ടി വരും, അതുകൊണ്ടായിരിക്കും പിന്നീട് നോക്കി പറയാമെന്ന് പറഞ്ഞത് എന്നൊക്കെ ജ്യോതി പറയുന്നു. ഏട്ടൻ ടെൻഷൻ അടിക്കണ്ട, എല്ലാം നന്നായിട്ട് തന്നെ വരും എന്ന് ജ്യോതി ഡി കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നു. അല്ല നിന്റെ ജാതകം എന്തിനാ ജോൾസിന് വാങ്ങിക്കൊണ്ട് പോയത്? അതിനെക്കുറിച്ചൊന്നും ജോൾസൻ പറഞ്ഞില്ലല്ലോ എന്ന് ഡി കെ പറയുന്നു. ഏ എൻ്റെ ജാതകം കൊണ്ടുപോയോ? അത് ഞാൻ കണ്ടില്ലല്ലോ, ഞാനത് ശ്രദ്ധിച്ചേയില്ല, ഞാൻ അമ്മയോട് ചോദിക്കാം എന്ന് ജ്യോതി പറയുന്നു. അത് കേട്ട് ടെൻഷനോടെ നിൽക്കുകയാണ്, സംശയത്തോടെയും നിൽക്കുകയാണ് ഡി കെ. എന്തായാലും എനിക്ക് ആ ജോൾസിനെ ഒന്ന് കാണണം എന്ന് ഡി കെ പറയുന്നു. എന്തിനെന്ന് ജ്യോതി ചോദിക്കുന്നു. അതൊക്കെ ഞാൻ പിന്നീട് പറയാം, പക്ഷേ ഞാൻ ജോൾസിനെ കാണാൻ പോകുന്ന വിവരം ഒരു കാരണവശാലും അമ്മ അറിയരുത്, മനസ്സിലായോ എന്ന് ഡി കെ പറയുന്നു. അപ്പോൾ ജോൾസിന് അമ്മയോട് പറയില്ലേ എന്ന് ജ്യോതി ചോദിച്ചപ്പോൾ, ജോൾസൻ പറയാതിരിക്കാനുള്ള വഴിയൊക്കെ ഞാൻ പ്ലാൻ ചെയ്തോളാം, താനായിട്ട് പറയരുത് എന്ന് ഡി കെ പറയുന്നു. എന്തിനായിട്ടാ ഇങ്ങനെയൊക്കെ, അമ്മയോട് പറഞ്ഞിട്ട് പോകുന്നതല്ലേ നല്ലത് എന്ന് ജ്യോതി പറയുന്നു. അല്ല, തൽക്കാലം ഒന്നും അമ്മ അറിയാതിരിക്കുന്നേ നല്ലത്. ആകെ മൊത്തത്തിൽ എനിക്കെന്തോ ഒരു ദുരൂഹത തോന്നുന്നു, എവിടെയോ ചിലതൊക്കെ അങ്ങോട്ട് ശരിയാവുന്നില്ല എന്നൊക്കെ ഡി കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് മായ ഗാർഡനിലെ ബെഞ്ചിലിരിക്കുന്നു. ചിത്ര അവിടേക്ക് വരുന്നുണ്ട്. മായ വലിയ സംശയത്തോടെയാണ് ഇരിക്കുന്നത്. മായച്ചി എന്താ ഇത്ര വലിയ ആലോചന, എന്ത് പറ്റി എന്ന് ചിത്ര മായയോട് ചോദിക്കുന്നു. ജോൾസൻ പറഞ്ഞത് ആലോചിച്ചിട്ടാണോ എന്ന് ചിത്ര പറഞ്ഞപ്പോൾ, ചില സംശയങ്ങളൊക്കെ എനിക്ക് നേരത്തെ തോന്നിയിരുന്നു എന്ന് മായ പറയുന്നു. എന്ത് സംശയം? ആ ജോൾസൻ പറഞ്ഞ രാശി മേഡത്തിൻ്റെ കാര്യമാണോ, അതോ ബാംഗ്ലൂരിലെ കാര്യം നമ്മുടെ ഭർത്താക്കന്മാർ തുറന്നു പറയാതിരുന്നതോ എന്നൊക്കെ ചിത്ര പറഞ്ഞപ്പോൾ, ഇത് രണ്ടുമല്ല. അമ്മ ഡി കെയോടോ ഡി കെ അമ്മയോടോ ഒരു പ്രധാനപ്പെട്ട കാര്യവും പറയാതിരിക്കില്ല. എന്ത് പ്രധാനപ്പെട്ട കാര്യമായാലും അമ്മയോട് സമ്മതം ചോദിച്ചിട്ട് മാത്രമേ ഡി കെ ചെയ്യാറുള്ളൂ. ഇതുവരെ അങ്ങനെയല്ലേ നമ്മൾ കണ്ടിട്ടുള്ളൂ. ഡി കെ ഒരിക്കലും അറിയരുതെന്ന് ആഗ്രഹിക്കുന്ന എന്തോ ഒരു രഹസ്യം അമ്മയുടെ ഉള്ളിലുണ്ടെന്ന് മായ പറയുന്നു. അത് മായച്ചിക്ക് എങ്ങനെ അറിയാമെന്ന് ചിത്ര ചോദിച്ചപ്പോൾ അവിചാരിതമായി കേട്ടതാ. അമ്മ ടേബിളിൽ ഇരുന്ന് ടെൻഷനോടെ ജോൾസിനോട് സംസാരിക്കുന്നതാണ് മായ ഒരിക്കൽ കേട്ടത്. ജോൽസരെ, ഒരിക്കലും എൻ്റെ മകൻ ഇതറിയരുത്. ഇത്രയും നാളും അവൻ അറിയാതെ ഞാൻ സൂക്ഷിച്ചു, അവനിതറിഞ്ഞാൽ താങ്ങാൻ കഴിയില്ല. എൻ്റെ ജോൽസരെ, എൻ്റെ മോൻ ജീവിതത്തിൽ സന്തോഷം അനുഭവിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ. എൻ്റെ മരണം വരെ അവൻ്റെ സന്തോഷം മാത്രം കണ്ടാൽ മതി എനിക്ക്. എന്നും എൻ്റെ കണ്ണൻ്റെ മുന്നിൽ അവന് വേണ്ടി തന്നെയാണ് ഞാൻ മനസ്സുരുകി പ്രാർത്ഥിക്കുന്നത്. എന്നിട്ട് അമ്മ ചുറ്റും ഒന്ന് നോക്കുന്നു. ജോൽസർ വരണം, എന്നിട്ട് നമുക്കിടയിൽ ഇത് രഹസ്യമായിട്ടിരിക്കുകയും വേണം എന്നൊക്കെ അമ്മ സംസാരിച്ചിട്ട് ഫോൺ വയ്ക്കുന്നു. എന്നാൽ ഇതൊക്കെയാണ് മായ ഒളിഞ്ഞു നിന്നും കേട്ടത്. കാര്യം എന്താണെന്ന് അങ്ങോട്ട് വ്യക്തമായില്ല മായയ്ക്ക്. അതാണ് ചിത്രയോട് അമ്മ മായ സംസാരിക്കുന്നത്. ജോൽസൻ ഈ വീട്ടിൽ വന്നത് വെറുതെ അല്ല ചിത്രേ. ജോൽസിക്കും അമ്മയ്ക്കും ഇടയിൽ ഡി കെക്ക് പോലും അറിയാത്ത എന്തോ ഒരു രഹസ്യമുണ്ടെന്ന് മായ പറയുന്നു. ഇത് താരം നിന്ന് കേൾക്കുകയാണ്, അതും ഇവരറിയാതെ. ഒരിക്കലും ഡി കെ അതറിയരുതെന്ന് അമ്മ വാശി പിടിക്കുന്നു. എന്തായിരിക്കും അത്? ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ താര അവരുടെ അടുത്തേക്ക് വരുന്നു. ഒരു ജോൽസിനുമായി ബന്ധപ്പെട്ട് സാധാരണ വരാനുള്ളത് വല്ല ഗ്രഹനിലയോ ജാതകദോഷമോ എന്തെങ്കിലും ആയിരിക്കും. അല്ലാതെ എന്താ എന്ന് ചിത്ര പറയുന്നു. ഇതൊക്കെ പരിഹാരമുള്ള കാര്യങ്ങളാണ്, പക്ഷേ ആർക്കും പരിഹരിക്കാൻ പറ്റാത്ത എന്തോ ഒരു കാര്യത്തിനായിരിക്കും അമ്മ ഈ ഭയപ്പെടുന്നതെന്നാ എൻ്റെ ഒരു സംശയം എന്ന് മായ പറയുന്നു. നമുക്ക് അമ്മ അറിയാതെയോ ജോൽസിനെ ഒന്ന് കണ്ടാലോ, അയാൾ പറയില്ലേ എന്ന് ചിത്ര ചോദിച്ചപ്പോൾ, ഒരിക്കലും പറയില്ല. അവർ തമ്മിലുള്ള സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായത് വേറൊന്നാണ്. ഞാൻ വെറുതെ ഒന്ന് ഗസ് ചെയ്ത് നോക്കിയതാ. ഈ കുടുംബത്തിൽ അമ്മയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ടത്, ഏറ്റവും വലുത് അമ്മയ്ക്ക് എന്തായിരിക്കും? അത് ഡി കെ തന്നെയായിരിക്കും, നോ ഡൗട്ട് എന്ന് ചിത്ര പറയുന്നു. കറക്റ്റ്. ഡി കെക്ക് എന്തെങ്കിലും ജാതകദോഷമുണ്ടെങ്കിലോ? അതുകൊണ്ടാണ് ആദ്യ ഭാര്യ മരിച്ചതെങ്കിലോ? ഇനിയതും ആവർത്തിക്കുമെന്നുള്ള ഭയം അമ്മയ്ക്ക് കാണില്ലേ? അത് നമ്മളോട് തുറന്നു പറയാൻ അമ്മയ്ക്ക് പറ്റുമോ? ജോൽസിന് അത് മറ്റാരോടെങ്കിലും പറയാൻ പറ്റുമോ എന്നൊക്കെ മായ പറയുന്നു. അതെന്താ പറയാൻ പറയാത്തത്? ജാതകത്തിലെ ദോഷം പറയേണ്ടത് അയാളുടെ ജോലിയല്ലേ എന്ന് താര പറയുന്നു.
അത് രഹസ്യമാക്കി വയ്ക്കാൻ അമ്മയ്ക്ക് അയാൾ വാക്ക് കൊടുത്തിട്ടുണ്ടെങ്കിലോ എന്ന് മായ പറയുന്നു. അത് കേട്ട് താര ചിത്ര പറയുന്നു, മായേച്ചി ഞാനൊരു സംശയം ചോദിക്കട്ടെ. ഇതുകൊണ്ടായിരിക്കും സുപ്രിയ ആൻ്റിയുടെ മരണത്തിന് ശേഷം ഡി കെ വിവാഹമേ വേണ്ടെന്ന് വിചാരിച്ചത്? സ്ത്രീകളെ ഇഷ്ടമല്ല എന്നുള്ള മുഖപടം എടുത്തണിഞ്ഞത് ഇതുകൊണ്ടായിരിക്കുമോ? താര പറയുന്നു, അങ്ങനെയായിരിക്കില്ല. അങ്ങനെയായിരുന്നെങ്കിൽ ഡി കെ ഈ വിവരം അറിഞ്ഞിരിക്കണം. മണ്ടത്തരമൊക്കെ പറയെങ്കിലും താര ഈ പറഞ്ഞതിൽ കാര്യമുണ്ടെന്ന് മായ പറയുന്നു. ചിത്ര പറയുന്നു, അല്ല മായച്ചി. അപ്പോൾ സുപ്രിയ ആൻ്റിയെ പോലെ ജോലിയുമെന്ന് ടെൻഷനോടെ ചിത്ര പറയുന്നു. അപ്പോൾ മായയും താരയും ടെൻഷനോടെ ചോദിക്കുന്നു, അപ്പോൾ ജ്യോതി മരിക്കുമെന്നാണോ? ഇതൊക്കെ സത്യമായിരിക്കും മായച്ചി. ആകാം ആകാതിരിക്കാം, എനിക്ക് തോന്നിയ സംശയങ്ങളായതൊക്കെ എന്ന് മായ പറയുന്നു. മായച്ചി, അപ്പോൾ ജ്യോത്സ്യർ പറഞ്ഞതെല്ലാം അമ്മയുടെ നിർദ്ദേശം അനുസരിച്ചായിരിക്കും എന്ന് ചിത്ര പറയുന്നു. എന്തായാലും ജ്യോതിയുടെ ജാതകം വിശദമായി പരിശോധിക്കാൻ ജ്യോത്സ്യൻ കൊണ്ടുപോയിട്ടുണ്ടല്ലോ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ കാണാമെന്ന് താര പറയുന്നു. എന്തായാലും ഇതിൽ വലിയൊരു രഹസ്യമുണ്ട്, അത് നമ്മൾ ആരും അറിയാതെ അമ്മ മറച്ചു വെക്കുന്നുവെന്ന് മായ പറയുന്നു. നമുക്ക് എങ്ങനെയെങ്കിലും അത് കണ്ടുപിടിക്കണം, അതിനെന്താ വഴി എന്ന് താര പറയുന്നു. ഒരു കാര്യം ചെയ്യാം, അമ്മയെ അറിയാതെ ഡി കെയുടെ ജാതകം എടുത്ത് നമുക്ക് മറ്റൊരു ജ്യോത്സ്യനെ കൊണ്ട് കാണിക്കാം, എന്നിട്ട് അറിയാം കാര്യങ്ങൾ എന്നൊക്കെ മായ പറയുന്നു. നമ്മളെന്തിനാ അറിയിച്ച് ചെയ്യുന്നത്? വേണ്ടതൊക്കെ അമ്മ തന്നെ ചെയ്തോളൂ എന്ന് താര പറഞ്ഞപ്പോൾ, അതല്ല താരേച്ചി, ഈ വീട്ടിൽ എന്ത് നടന്നാലും അത് നമ്മുടെ ലൈഫിനെ കൂടി ബാധിക്കും. ഇനിയിപ്പോൾ നാളെ ജ്യോതിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ, ഡി കെ തകരുകയും ചെയ്താൽ ഈ കുടുംബം ഇല്ലാതായി പോകില്ലേ? അങ്ങനെ സംഭവിച്ചാൽ നമ്മുടെ ഭർത്താക്കന്മാരെ കൊണ്ട് ഈ പ്രതിസന്ധി നേരിടാൻ പറ്റുമെന്ന് താരേച്ചിക്ക് തോന്നുന്നുണ്ടോ എന്നൊക്കെ ചിത്ര പറയുന്നു. മായ പറയുന്നു, അങ്ങനെ ഒരു തകർച്ച സംഭവിക്കുമെന്ന് തോന്നിയാൽ നമുക്ക് നമ്മുടെ ഭർത്താക്കന്മാരെ രക്ഷിക്കണം, നമ്മുടെ ജീവിതം നോക്കണം. അങ്ങനെ മായ പറഞ്ഞപ്പോൾ, വരട്ടെ മായേച്ചി, ആദ്യം നമുക്ക് ജ്യോത്സ്യനെ കണ്ട് ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് നോക്കാം എന്ന് ചിത്ര പറയുന്നു. പിന്നീട് കാണിക്കുന്നത് കൈയും കാലും അനക്കാനാകാതെ കിടക്കുകയാണ് അവിനാശ്. അവിടേക്കൊരു വൈദ്യൻ വന്നിട്ട് പറയുന്നു, ചികിത്സയുടെ അടുത്ത ഘട്ടമായി ഇനി പതിയെ സാറിനെ താങ്ങിയെടുത്ത് എണീപ്പിച്ചിരുത്തുക എന്ന് ഷാജിയോടും മറ്റേ കൂട്ടാളിയോടും പറയുന്നുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും കൂടി അവിനാശിനെ പതിയെ എണീപ്പിക്കുകയാണ്. വേദന കുറച്ച് കാണും, സഹിച്ചേ പറ്റൂ എന്ന് വൈദ്യൻ പറയുന്നു. വേദന കടിച്ചു പിടിച്ച് അവിനാശ് എണീക്കാൻ ശ്രമിക്കുന്നു. ഇനി കാലുകൾ പതിക്കെ താഴോട്ടെടുത്ത് വയ്ക്കാം എന്നും വൈദ്യൻ പറയുന്നു. അങ്ങനെ അവർ രണ്ടുപേരും കൂടി പതിയെ അവിനാശിനെ കാലെടുത്ത് താഴോട്ട് വയ്ക്കാൻ നോക്കുന്നു. വേദന കൊണ്ട് പുളയുകയാണ് അവിനാശ്. എന്നിട്ട് അവിനാശിന് ഒരു കമ്പ് കൊടുക്കുകയാണ്, ഒരു വടി കൊടുക്കുകയാണ് ആ വൈദ്യൻ. എന്നിട്ട് പറയുന്നു, ഈ വടിയിൽ ഒന്ന് പിടിക്ക്, കൈയെടുത്ത് പതുക്കെ പിടിച്ചോളൂ എന്ന് വൈദ്യൻ പറയുന്നു. അതനുസരിച്ച് വൈദ്യൻ അവിനാശ് പതിയെ ആ വടിയിൽ പിടിക്കാൻ ഒരുങ്ങുന്നു. അങ്ങനെ വലത് കൈ കൊണ്ട് ആ വടിയിൽ പിടിച്ചു. അടുത്ത കൈ കൂടി പിടിച്ചോളൂ എന്ന് വൈദ്യൻ പറയുന്നു. അങ്ങനെ രണ്ട് കൈയും അവിനാശ് അതിൽ പിടിച്ചു. ഇനി ഒന്ന് എഴുന്നേൽക്കാൻ ശ്രമിക്കുക എന്ന് വൈദ്യൻ പറയുന്നു. ഇനി എണീക്കുമെന്നുള്ള ആത്മവിശ്വാസത്തിലാണ് അവിനാശ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. താങ്ക് യു ഫോർ വാച്ചിങ്. പ്ലീസ് സബ്സ്ക്രൈബ്.